നവരാത്രി ആഘോഷങ്ങൾക്ക് തയ്യാറെടുത്ത് കൊച്ചി ആഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടാനായി വർണ്ണാഭമായ ബൊമ്മക്കല്ലുകൾ വീടുകളിൽ ഒരുങ്ങി. പെരുമ്പാവൂരിൽ നിന്നാണ് ഈ മനോഹര കാഴ്ച. മഹിഷാരമർദ്ദനത്തിനായി പുറപ്പെടുന്ന ദേവിയെ 33 കോടി ദേവഗണങ്ങളും അനുഗ്രഹിച്ച് അയക്കുന്നു എന്നതാണ് സങ്കല്പം. ഈ ദേവഗണങ്ങളെയാണ് ബൊമ്മക്കുലുവിലൂടെ ഒരുക്കുന്നത്. വിവിധ തട്ടുകളിലായാണ് ബൊമ്മകൾ നിരത്തുക എന്നതും ഇതിന്റെ പ്രത്യേകതയാണ്. 3, 5, 7, 9 എന്നിങ്ങനെയുള്ള ഒറ്റ സംഖ്യകളിലാവും തട്ടിന്റെ എണ്ണം. ഒരുപാട് ബൊമ്മകൾ നിരത്തുമെങ്കിലും മരപ്പാച്ചി ബൊമ്മയാണ് കൂട്ടത്തിലെ പ്രധാനി. കൊലുവായി ഒരുക്കുന്നതാവട്ടെ മണ്ണിൽ തീർത്ത പ്രതിമകളാണ്. ആദ്യ 3 ദിവസം ദുർഗയായും 2-ാമത്തെ 3 ദിവസം ലക്ഷ്മിയായും 3 ദിവസം സരസ്വതിയായും സങ്കല്പിച്ചുള്ള പൂജകളും ഇതോടൊപ്പം ഇവിടെ നടക്കും. ഭാഗ്യലക്ഷ്മി സൗഭാഗ്യലക്ഷ്മി കൂടാതെ ദിവസവും 2 നേരം ദേവി പൂജയും ഒപ്പം നിവേദ്യമർപ്പണവും ഉണ്ടാവും. ശേഷം കുടുംബത്തിലെ മുതിർന്ന അംഗങ്ങളുടെ നേതൃത്വത്തിൽ സംഗീതാരാധനയും മറ്റ് പ്രത്യേക പ്രാർത്ഥനകളും ഇതിന്റെ ഭാഗമായി നടക്കും. ഐശ്വര്യത്തിന്റെയും നന്മയുടെയും ആരോഗ്യത്തിന്റെയും പ്രതീകമാണ് നവരാത്രി. ഇത് ഹിന്ദുക്കളാണ് ആചരിക്കുന്നത്. പ്രത്യേകിച്ച് ബ്രാഹ്മിൻസ് ആണ് ഈ ബൊമ്മക്കൊല്ല് വെക്കുന്നത്. അവരുടെ വീട്ടിൽ ഇതുപോലെ എല്ലാവരും ബൊമ്മകളുള്ളവരെല്ലാവരും ഇതുപോലെ വെക്കും. 9 ദിവസവും സ്ഥലം അനുസരിച്ച് ഇതുപോലെ വെക്കും. തലമുറ തലമുറയായിട്ട് വെക്കും. പണ്ടൊക്കെ ഇതൊക്കെ ഭർത്താവിൻ്റെ വീട്ടുകാരാണ് വെക്കുന്നത്. ഇപ്പം അങ്ങനെയല്ല. ന്യൂ ജനറേഷൻ എല്ലാവരും ഈ ബൊമ്മകളൊക്കെ വാങ്ങി ഇതൊരു വലിയ ആഘോഷമായിട്ട് അവർ ആഘോഷിക്കുന്നുണ്ട്. ചടങ്ങുകളുടെ ഭാഗമായി വീടുകളിലേക്ക് എത്തിച്ചേരുന്ന എല്ലാവർക്കും പ്രത്യേക സമ്മാനങ്ങൾ നൽകിയാണ് കുടുംബാംഗങ്ങൾ മടക്കി അയക്കുക. വിജയദശമി നാള് വരെ ചടങ്ങുകൾ നീളും. പുതിയ ജീവിത ശൈലിയിൽ സ്ഥലപരിമിതി മൂലം പലയിടങ്ങളിലും ബൊമ്മക്കൊലൂരുക്കൽ വളരെ വിരളമായെങ്കിലും പഴയകാല ആചാരങ്ങൾ ഇന്നും മുറുകെ പിടിക്കുന്ന നിരവധി വിശ്വാസി കുടുംബങ്ങൾ ഇന്നും സമൂഹത്തിലുണ്ടെന്നുകൂടി ഇത് തെളിയിക്കുന്നു. കൈരളി ന്യൂസ്, കൊച്ചി. അപ്പോ നവരാത്രി കാലത്തിലേക്ക് പോകുമ്പോൾ അതിൻ്റെ വിശ്വാസവും ആചാരവും ഇതെല്ലാം ചേർത്ത് എങ്ങനെയാണ് ആ കാലം ആ ദിവസങ്ങൾ അതിലേക്ക് പോകുന്നത് എന്നുള്ളതൊക്കെയാണ് പൗർണമിയുടെ റിപ്പോർട്ടിലൂടെ നമ്മൾ കണ്ടത്.